വിഗ്യാൻമിഡിലേക്ക് സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന വിഗ്യാൻ മീഡിയ എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾ വിദ്യാഭ്യാസ വകുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിഷയമുണ്ട് സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ അതിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരങ്ങൾ, അതോടൊപ്പം തന്നെ അതിനുശേഷം നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. എന്തായാലും അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ ഇന്ന് പരിശോധിക്കുകയാണ്. പ്ലസ് വൺ പരീക്ഷ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഏകദേശം 13-ാം തീയതി അറിയുവാൻ വേണ്ടി സാധിക്കും. കൃത്യമായി തന്നെ സുപ്രീംകോടതി നിലപാട് വ്യക്തമാക്കും. നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് അനുകൂലമായ ഒരു വിധി വരും എന്ന് തന്നെയാണ്. അത്ഭുതങ്ങൾ അത് അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും അത് വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ ഒരു കൂട്ടം അധ്യാപകരുടെയും അഡ്വക്കേറ്റ്സിന്റെയും എല്ലാം തന്നെ വിജയമാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൈ മെയ് മറന്ന്, രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒന്നിച്ചിട്ടുണ്ട്, ഒരുമിച്ച് നിന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള യൂട്യൂബർമാർ ഞങ്ങളാൽ കഴിയാവുന്ന സംഭാവനകൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഏറ്റവും അവസാനമായി പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നടക്കുന്നുണ്ട് പ്ലസ് വൺ പരീക്ഷയ്ക്കെതിരായിട്ട്. ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കുവാൻ കഴിയില്ല, മാറ്റുവാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും പ്ലസ് വൺ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇറങ്ങി വന്നൊരു സർവേ നടത്തിയിട്ട് നിങ്ങളോട് ചോദിക്കണം, മകൾമാരെ നിങ്ങൾ പരീക്ഷ നടത്താൻ തയ്യാറാണോ? എല്ലാ സ്കൂളുകളിലും അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. ടീച്ചർമാരെല്ലാം ഈച്ച അടിച്ച് എന്തായാലും വീടുകളിൽ ഇരിക്കുകയാണ്. അവരോട് ചോദിക്കണം, നിങ്ങളുടെ സ്കൂളുകളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ അഭിപ്രായ സർവേ ഒന്ന് എടുത്തിട്ട് ആർക്കൊക്കെ പരീക്ഷ നടത്താൻ താല്പര്യമുണ്ട്, ആർക്കൊക്കെ താല്പര്യമില്ല ഒന്ന് എടുത്തിട്ട് പറയാൻ പറ ധൈര്യമുണ്ടോ വിദ്യാഭ്യാസ വകുപ്പിന്? ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ മാത്രമല്ല, അല്ലെങ്കിൽ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമല്ല ആവശ്യമല്ല സാർ, 99% വരുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടത്താൻ താല്പര്യമില്ല. അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പരാമർശം നടത്തിയത്. എന്തായാലും പരീക്ഷ നടത്തും എന്നുള്ള നിലപാടിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പ്ലസ് ടു ക്ലാസുകൾ തുടങ്ങുവാൻ ഞങ്ങൾ ഉറപ്പ് യാതൊരുവിധ നിർദ്ദേശവും കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു വാദവുമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ കേട്ടിട്ട് നമുക്ക് മടങ്ങി വരാം. സാറേ, പ്ലസ് വൺ പരീക്ഷ കാര്യത്തിലുള്ള തീരുമാനം അറിയാൻ വേണ്ടിട്ടായിരുന്നേ. പ്ലസ് വൺ എക്സാമിന്റെ കാര്യത്തിലേ നിലവിൽ നടത്തുന്നു പറഞ്ഞിട്ടില്ല, അതിപ്പോഴും കുട്ടികൾ തന്നെയാണ് ഈ അപ്പീൽ കൊടുത്ത് ഇത് നീട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാ സാർ, അന്നേരം അതിനിടയ്ക്ക് പ്ലസ് ടു കൂടെ പഠിപ്പിച്ച് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഡിഎക്ക് ഒരു പരാതി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഗവൺമെന്റ് എന്തെങ്കിലും ഓർഡർ ഉണ്ടോ? എങ്ങനെയാ പ്ലസ് ടു ഓർഡർ ഒന്നും ഇറക്കിയിട്ടില്ല, പ്ലസ് ടു പഠിപ്പിക്കണമെന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പല സ്കൂളുകളിലും പ്ലസ് വൺ ക്ലാസുകൾ അവസാനിപ്പിച്ചിട്ട് പ്ലസ് ടു ക്ലാസുകൾ തുടങ്ങിയിരിക്കുകയാണ്. അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അറിവോ സമ്മതത്തോടു കൂടിയല്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ കൃത്യമായി തന്നെ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അപ്പോഴും പറയുന്നു പരീക്ഷ നടത്തും, സുപ്രീം കോടതിയുടെ തീരുമാനം അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുക. പക്ഷെ അഫിഡവിറ്റ് പരീക്ഷ നടത്തണം എന്നുള്ള നിലപാട് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന് ഉള്ളത് എന്ന് കൃത്യമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ട് ദിവസങ്ങളുടെ മാത്രമേ ആയുസേ ഉള്ളൂ ഈ വാദങ്ങൾക്കും ഈ വാദപ്രതിവാദങ്ങൾക്കും എല്ലാം തന്നെ. ആ നിലപാടിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇപ്പോഴും ബി പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പരീക്ഷ റദ്ദാക്കും, പരീക്ഷ നടക്കില്ല, സുപ്രീം കോടതി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അതിനപ്പുറത്തേക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. അപ്പോൾ എന്തായാലും മറ്റു വാർത്തകളും വിശദാംശങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും